ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹോം ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ ക്ലീനിങ് റോബോട്ടിനെയാണ്. അതിനായി നമുക്കതിലേക്ക് ആദ്യമായി ആവശ്യമുള്ളത് ഒരു ബ്രഷാണ്, പിന്നെ ഒരു കട്ട ബാറ്ററി, പിന്നെ കട്ട ബാറ്ററിയിൽ കുത്തുന്ന ഒരു പിന്ന്, പിന്നെ DC മോട്ടർ, പിന്നെ ഒരു ബോൾട്ട്, ചെറിയതാകും ഏറ്റവും നല്ലത്. പിന്നെ ഗ്ലൂഗൺ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഗ്ലൂഗൺ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഡബിൾ പാസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായി ഇവിടെ ഒരു ഡബിൾ പാസർ ഒട്ടിക്കാം. നന്നായി ഒട്ടിക്കണം. എന്നിട്ട് അതിന് മുകളിൽ ആ കട്ട ബാറ്ററിക്കും കൂടി ഒട്ടിക്കാം. അമർത്തി ഒട്ടിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് കറങ്ങുമ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു കഷ്ണവും കൂടി എടുത്ത് ഇവിടെ ഒന്ന് ഒട്ടിക്കാം. നന്നായി ഒട്ടിക്കേണ്ടതുണ്ട്. പിന്നെ DC മോട്ടർ എടുത്ത് ഇവിടെ ഒട്ടിക്കാം. കറങ്ങുന്ന ഭാഗം ഇവിടെയാണ് ഒട്ടിക്കേണ്ടത്, മുൻഭാഗത്തിലേക്കായി. നന്നായി ഒട്ടിക്കേണ്ടതുണ്ട്. നമുക്ക് കട്ട ബാറ്ററിയിൽ കുത്തുന്ന പിന്നെടുത്ത് DC മോട്ടറുമായി കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇതൊന്ന് ഓണാക്കി നോക്കാം. നമ്മളിപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. നമുക്കിത് വർക്കൗട്ട് ആക്കുന്നുണ്ടോ എന്ന് നോക്കാം. അതായത് കച്ചറകളെല്ലാം തള്ളിയിടുന്നുണ്ട്. തന്നെ പോകുന്നുണ്ട്. ശരിയിലാണ് വെച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ സ്പീഡ് ഉണ്ടാകും. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമാണ് ഞങ്ങൾ പുതിയതായി വിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.